ഇനി ഫ്ലോർ പ്ലാനിൽ ഒരു സിംഗിൾ ഫാമിലി റെസിഡൻഷ്യലിന്റെ കേസിൽ മാർക്ക് ചെയ്യേണ്ട വേറൊരു ഡീറ്റെയിൽസ് ആണ് കിച്ചൺ പോർഷൻ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഇത് ചില പ്രത്യേക റൂൾ വാലിഡേഷൻസ് പോസിബിൾ ആക്കാൻ വേണ്ടിയാണ് കിച്ചൺ യൂണിറ്റ് നമ്മൾ വേറെ തന്നെയായിട്ട് മാർക്ക് ചെയ്യുന്നത്. ഇവിടെ ഓപ്പൺ കിച്ചൺ ആണ്. ഈ ഓപ്പൺ കിച്ചൺ എന്നുള്ളത് നമുക്ക് ആ കിച്ചണിന്റെ ഒരു ഏരിയ ഡിഫൈൻ ചെയ്ത് ഒരു പോളിഗൺ ആയിട്ട് ഇന്റേണൽ ഏരിയ ആയിട്ട് മാർക്ക് ചെയ്യുന്നു. അത് ഏത് ഫ്ലോറിലാണോ അതിനനുസരിച്ച് കിച്ചൺ യൂണിറ്റ് ആയിട്ട് മാർക്ക് ചെയ്യുന്നു. ഇത് ഒരു സിംഗിൾ ഫാമിലി റെസിഡൻഷ്യൽ ബിൽഡിംഗ് ആണ്. അതിൽ ഒരു കിച്ചൺ ഉള്ളൂ. സോ ജസ്റ്റ് ഒരു കിച്ചൺ മാത്രം മാർക്ക് ചെയ്തു. സപ്പോസ് നമ്മുടെ പ്രപ്പോസ്ഡ് ബിൽഡിംഗ് ഇതിലൊരു ട്വിൻ റെസിഡൻഷ്യൽ യൂണിറ്റ് ആണ്. ഫസ്റ്റ് ഫ്ലോറിൽ ഒരു കിച്ചൺ കൂടി ഉണ്ടെങ്കിലും ഇതിൽ ഫസ്റ്റ് ഫ്ലോറിലെ കിച്ചൺ വരുന്ന പോർഷനും കൂടി ഇങ്ങനെ പോളിഗൺ മാർക്ക് ചെയ്തുകൊണ്ട് ആ ഒരു ലെയറിലിട്ട് ഇട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. സോ റൂൾ വാലിഡേഷൻസിൽ ഈ ഒരു